ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. അധ്യായം 10 പ്രഭുജി. ഹരേ കൃഷ്ണ 10 അല്ലേ? ഞാൻ 11 ചോദിച്ചത്. സോറി. ഹരേ കൃഷ്ണ. അതില് 11. ഓക്കെ, കുഴപ്പമില്ല. ശരി, നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഖയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 10 ശ്രവണ സ്മരണകളുടെ സമ്പ്രദായങ്ങൾ. സമ്പ്രദായം, ഇതിന്റെ എന്താണ് ശ്രവണം, എന്താണ് സ്മരണം, അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ ശ്രവണത്തിൽ പറയുന്നത് ഈ ശ്രവണം അല്ലെങ്കിൽ കേൾവി, കൃഷ്ണാവബോധം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കേൾവിയുടെ അതീന്ദ്രിയമായ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായിത്തീരുന്നു. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ തന്നെ പറഞ്ഞത് ആ ഭക്തിയിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് ശ്രവണമാണ് അല്ലെ. നമ്മൾ ജനറൽ ആയിട്ട് പറയാൻ എന്താണ് ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾക്ക് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിലെ ഒരു വ്യക്തി നമ്മളോട് അല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്കൊരു ഭക്തിയിലേക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ശ്രവിക്കാനാണ് പറയാ അല്ലെ. ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേൾക്കാം, അതാണ് പറയുന്നത്. അപ്പൊ കേൾവിയിൽ കൂടെ നമ്മൾ ഹൃദയം ശുചീകരിക്കുന്ന പറയുന്നത് അത് തന്നെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ ആദ്യം ഭക്തിയിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞത് ശ്രവണമാണ്. ശ്രവണമില്ലാതെ നമുക്ക് മുന്നിലേക്ക് കയറാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഭഗവാന്റെ ലീലകളൊക്കെ നമ്മൾ കേട്ടിരിക്കണം. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായമാകുന്നു. അതോടൊപ്പം വളരെ വേഗത്തിൽ അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. അപ്പൊ അതില് ശ്രവണത്തിന്റെ വീണ്ടുമായി ഇമ്പോർട്ടൻസ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് പെട്ടെന്ന് കൃഷ്ണാവബോധത്തിലേക്കോ അല്ലെങ്കിൽ ഭക്തിയിലേക്കോ പെട്ടെന്ന് ഉയരാൻ സാധിക്കില്ല സാധാരണ എല്ലാവരും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. ഭഗവാന്റെ കാര്യങ്ങൾ ആദ്യം കേൾക്കാനുള്ള പരിശ്രമിക്കുക നമ്മള്. അങ്ങനെ ആ കേട്ട് നമുക്ക് അതിനോട് അറ്റാച്ച്മെന്റ് സ്റ്റാർട്ട് ആവും. അങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തി ഉപാസനയെ പ്രവേശിക്കാനും കൃഷ്ണബോധം എന്തെന്നറിയാനും കഴിവുണ്ട്. അപ്പൊ ശ്രവണം ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ശ്രവണം എന്ന് പറയുന്നത്. അടുത്തത്
ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കി ഗരുഡ പുരാണം. അപ്പൊ നമ്മൾ ഇന്നലെ എത്ര പുരാണങ്ങൾ കഴിഞ്ഞപ്പോ ഗരുഡ പുരാണത്തിൽ പറയണം. ഗരുഡ പുരാണത്തിന്റെ വേറൊരു കാര്യമല്ലേ ഗരുഡ പുരാണം, വേറെ രീതിയിൽ നമുക്ക് കേട്ടിട്ടുണ്ട്. ഗരുഡ പുരാണം എന്താണെന്ന് അറിയാം? ഗരുഡ പുരാണം ശരിക്കും എന്തിനെ പറ്റിയാണ് കൂടുതൽ പറയണമെന്ന് അറിയാം? മരണത്തിന് ശേഷമുള്ളതൊക്കെ പിതൃക്കളുടെ കാര്യമൊക്കെ അറിയാം. അതെ തന്നെ, മരണാന്തര കാര്യങ്ങളാണ് ശരിക്കും ഗരുഡ പുരാണത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ ആ ഗരുഡ പുരാണത്തിൽ തന്നെ ആ ഗരുഡ പുരാണം ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെ ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. എത്ര എന്താ പറയാ, എത്ര നരകലോകങ്ങൾ അതിൽ വർണ്ണിച്ചിട്ടുണ്ടെന്ന് അറിയാം? എത്ര നരകലോകങ്ങളുണ്ട്? 28 28 നരകലോകങ്ങളുണ്ട് അല്ലെ. അപ്പൊ അത് ശരിക്കും ആ നരകലോകത്തിന്റെ വർണ്ണനകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്തെ ബദ്ധാത്മന്റെ സ്ഥിതി സ്പർശ ദർശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയതിന് തുല്യമാണ്. ഈ രണ്ട് അവബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് അവസാനിപ്പിക്കാമെന്നാണ് അതിന് കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശ്രവിക്കുന്നതിൽ കൂടി അല്ലെ, ആ ശബ്ദം കേൾക്കുന്നതിൽ കൂടി നമുക്ക് എന്താണ് ആ ഭൗതിക അവസ്ഥയിൽ നിന്ന് മാറ്റം വന്ന് ആത്മീയ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതാണ് ശ്രവണത്തിന്റെ ആ ഇമ്പോർട്ടൻസ് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ഗരുഡ പുരാണത്തിൽ അടക്കം പറഞ്ഞിട്ടുണ്ട്. ആ ഗരുഡന്റെ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഗരുഡന്റെ പ്രത്യേകത എന്താണ്? സർപ്പങ്ങൾക്ക് ഭയമാണ്. സർപ്പങ്ങൾക്ക് ഭയമാണ്. അപ്പൊ ഇതിന് ഏകദേശം നമുക്ക് രൂപം കിട്ടിയില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ സർപ്പദർശനമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധ അവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലും തന്റെ സത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും അറിയാത്തവനാകിയാൽ ഭൗതിക ലോകത്ത് ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സർപ്പദർശനം ഏറ്റ പോലെയാണ്. നമ്മൾ മരിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന് വെച്ചാൽ മരിച്ച പോലെ. ഈ രണ്ടവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്ന പറയുന്നത്. ഈ അവസ്ഥയിലേക്ക് മാറ്റം വരണമെങ്കിൽ എന്താണ് നമുക്ക് ഭഗവത് ശ്രവണം അത് വളരെയധികം ആവശ്യമാണെന്ന് പറയുന്നത്. ഭൗതിക ജീവിതം എന്ന് പറയുമ്പോൾ മായ എന്ന സർപ്പത്തിന്റെ ദർശനമേറ്റ ജീവിതം എന്നർത്ഥം. ശരിക്കും കൃഷ്ണ ഭൗതിക ജീവിതം എന്ന് പറയുമ്പോൾ മായ എന്ന സർപ്പത്തിന്റെ ദർശനമേറ്റ ജീവിതം എന്നർത്ഥം. കൃഷ്ണബോധമല്ലാത്തിനാൽ മൃദുപായം എന്ന് പറയാം. അപ്പൊ അതപ്പോ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത പറഞ്ഞു തരാണ്. സർപ്പദർശനമേറ്റ് മരിച്ചെന്ന് വിശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അങ്ങനത്തെ പണ്ട് വളരെ ശക്തിയുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാം. അതിനെ പറ്റിയുള്ള മന്ത്രങ്ങളുമുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാൾ കൃഷ്ണബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ വളരെ സിമ്പിളാണ് പല മന്ത്രങ്ങളും. ഇവൻ എന്താ പറയാ, സർപ്പദർശനം ഏറ്റ ആൾക്കാരെ ആ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മന്ത്രങ്ങളുണ്ട്. അതേപോലെ അതിന് നമ്മൾ ഈ സ്പർശ ദർശനം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിനെ പറ്റി പറയുന്നതാണ് അല്ലെ. അപ്പൊ ഭൗതിക ലോകത്തിൽ നമുക്ക് അങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ കൂടി മാത്രമേ നമുക്ക് അതിന് കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണത്തിന്റെ പ്രാധാന്യം സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജനോട് പറയുന്നുണ്ട്. ലീലാവിലാസം ഭഗവാന്റെ ആചാര്യന്മാർ ഭഗവാനെ സർവദാശായിയായ പ്രവർത്തനത്തെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തുനിന്ന് ഉത്ഭവിക്കുന്ന വാഗ്മയമായ അമൃത നദി പ്രവാഹത്തെ ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കണം. അപ്പൊ നമ്മളോട് പറയുന്നുണ്ട് അല്ലെ, നമ്മൾ പറയുന്നുണ്ട് ആത്മീയമായ സ്ഥലങ്ങളിൽ നമ്മൾ താമസിക്കണം. ഇതൊക്കെ പറയുന്നതിന്റെ കാരണം പല കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും മഹാത്മാക്കള് താമസിക്കുക അല്ലെ. ആചാര്യന്മാര് കൂടുതലും അങ്ങനത്തെ സ്ഥലങ്ങളായിരിക്കും അല്ലെ. അപ്പൊ ആ സ്ഥലങ്ങളിൽ അവരെ കൂടുമായി സംബന്ധിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അവരൊക്കെ എന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്. അങ്ങനെ അതപ്പോ അത് ശ്രവണമാണ്. അപ്പൊ അവിടെയും ശ്രവണത്തിന്റെ ആവശ്യകത പറഞ്ഞു തരാണ്. ഇത്തരം സർവ്വദിശായിയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവർ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായിത്തീരും. നമുക്കറിയാം, നമുക്ക് ജനറൽ ആയിട്ട് ഒരു ഭൗതിക അവസ്ഥയിൽ വരുമ്പോ നമുക്ക് പല കാര്യങ്ങളും ആവശ്യമുണ്ട് അല്ലെ. വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം ഇതൊക്കെ അതിന്റെ പാർട്ടാണ്. ഇതൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അത് നമ്മൾ എപ്പോഴും അത് തന്നെ പറയുന്നത്. വളരെ സിമ്പിൾ ആണ് ലോജിക്ക്. അതായത് ആത്മീയത കൂടുമ്പോൾ ഭൗതികത കുറയും, ഭൗതികത കൂടുമ്പോൾ ആത്മീയത കുറയും. ഇത് രണ്ടും കണക്ട് ചെയ്ത് നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു രീതി എന്ന് പറഞ്ഞ ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളാണ്.
അതിൽ കൂടെ പറയുമ്പോൾ നമുക്ക് രണ്ടും, ആദ്യം നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ പതുക്കെ അതിൽ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടും. അതാണ് ശരിക്കും അതിലുള്ള പ്രോബ്ലം. പക്ഷെ ഭക്തി മാത്രം ചിന്തിക്കുന്നവർക്ക് വേറെ മാർഗത്തിൽ കൂടെ കടക്കാം. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ ഇത് ശരിക്കും ആത്മീയത മാത്രം, അതായത് ഭഗവാനെ മാത്രം ചിന്തിച്ചു പോകുന്ന വ്യക്തികൾക്ക് എന്താണ് വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണബോധത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് കടന്നാൽ മാത്രമേ എന്താണ് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ എന്ന് പറഞ്ഞു. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. കാരണം ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും പവർഫുൾ ആണ്. അതിനെ അതിജീവിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പൊ അങ്ങനെ അതിന് ഒരേ ഒരു രക്ഷ എന്ന് പറഞ്ഞത് ഭഗവാനെ സമീപിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാനെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൗതിക അഭിലാഷങ്ങൾക്ക് നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ എന്താണ് കൂടുതൽ ചിന്തിച്ചു വരുമ്പോഴും ഭക്തിരസാമൃത സിന്ധുവിന്റെ പ്രത്യേകത അതാണ്. ഭൗതിക എന്നുള്ള ഒരു സബ്ജക്റ്റ് അതിൽ വരുന്നില്ല. ഒരു ബന്ധമില്ലാത്ത സബ്ജക്റ്റ് ആണ് ഭൗതികത എന്ന് പറഞ്ഞത്. അതിൽ കൂടുതലും മുക്തിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നുവെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ആവില്ല. അതാണ് പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാത്തോടത്തോളം കാലം ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അതിന് നമ്മൾ നല്ലത് ചെയ്യുക, സാത്വികമായിട്ട് ഗുണത്തിലേക്ക് നമ്മൾ ആവാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ്, അങ്ങനെ പരിശ്രമിക്കുമ്പോൾ നമ്മൾ താമസികവും രാജസ്യവുമായിട്ടുള്ള ഗുണങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ ഇന്ന് അകന്നു പോകും. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്തരം ശക്തിയുടെ വിപ്രാപകരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ നമ്മൾ തമസ്, രാജസ്യം, രജസ് എന്നുള്ള അവസ്ഥയിലാണ് കൂടുതലുള്ളത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാൻ നിസ്സാരമായ എന്നാൽ കൃഷ്ണനിലായിരിക്കുള്ളൂ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാൻ നിസ്സാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഈ ഭൗതികത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദം നമുക്കറിയാം ക്ഷണികമാണ്, അല്ലെ? ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, കുറച്ചു നേരത്തേക്ക് ഒരു തോന്നല് മാത്രമാണ്. അപ്പൊ അത് കൃഷ്ണനിൽ നിൽക്കണം. ഭഗവാനിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാല് ഈ ചെറിയ ചെറിയ സുഖങ്ങളൊക്കെ താനെ നമ്മൾ മറക്കും. അതിന്റെ പിറകെ പിന്നെ നമ്മൾ പോകില്ല. അതിനേലും സന്തോഷം നമുക്ക് ഭക്തിയിൽ നമുക്ക് കിട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഇതൊക്കെ പതുക്കെ പതുക്കെ വിടും. നമുക്ക് എന്താണ്, നമ്മൾ ആ ഭക്തിയിലേക്ക് ആവാത്ത കാരണം കൊണ്ടാണ് ഇത് നമുക്ക് പിടിച്ചത് വിടാനും പറ്റില്ല. അത് അപ്പുറത്ത് വേണം എന്നുള്ള അവസ്ഥ. ഇതിന് നമ്മൾ ഇപ്പോഴത്തുള്ള സ്റ്റേജ് അതിന് അതിൽ പറഞ്ഞ അനർത്ഥ നിവൃത്തി എന്നൊക്കെ പറയുന്ന സംഘടന അതാണ് ശരിക്കും ഒരു ബാരിയർ. അതാണ് അവിടെ വന്ന് സ്റ്റക്ക് ചെയ്യാൻ നമ്മള്. കാരണം നമുക്ക് എല്ലാവർക്കും ജനറൽ ആയിട്ട് നമുക്ക് ശ്രദ്ധയുണ്ട്, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുണ്ട്, നമുക്ക് സാധുസംഘമുണ്ട്, അതേപോലെ തന്നെ ഭജന നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ലെവലാണ് പറഞ്ഞത് നമുക്കറിയാം അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞ അവസ്ഥ, അല്ലെ? അവിടെ വന്നിട്ടാണ് നിൽക്കുന്നത്. ഇത് രണ്ടിന്റെ ഇടയിൽ ഇത് അങ്ങോട്ട് ക്ലിയർ ആണ്ട് കടക്കാൻ പറ്റില്ല. ഇത് രണ്ടും പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സംഗതി നമ്മൾ വിടരുത്. അതാണ് പറഞ്ഞത് ഇതില്ലേ. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: അതീന്ദ്രമായ പ്രകടനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രമായ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിൽ സർവ്വിധമായ അമംഗളെങ്കിലും ഇത് ഹനിക്കും. അപ്പൊ നമുക്ക് ഭക്തിക്ക് വരികയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കൂടുതൽ സമയം ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക. കീർത്തനമാണെങ്കിലും നമ്മൾ റീഡിങ്സ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുക. ഇത് ജീവിതത്തിന്റെ ഒരു ദിനചര്യയായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മികളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതാരുടെ ഹൃദയത്തിൽ ഉള്ളറകളിൽ നിന്ന് വരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമ്പോൾ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണ് തന്നെ. കാരണം ഭഗവാനോട് എല്ലാതും സമർപ്പിക്കുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി നമ്മളെ വന്നിട്ട് എല്ലാ തെറ്റുകുറ്റങ്ങളും പറഞ്ഞ് ക്ഷമ പറയണം, അങ്ങനത്തെ ഒരവസ്ഥ. അതേപോലെ തന്നെ ഭഗവാനോട് നമ്മൾ എല്ലാ തെറ്റുകുറ്റങ്ങളും പറഞ്ഞ് അതെന്നാലും ഭക്തിയിലേക്ക് വരുമ്പോഴുള്ള പ്രത്യേകത നമ്മളെ തെറ്റുകുറ്റങ്ങൾ ഭഗവാനോട് പറയണ പോലെ തന്നെയാണ് അത്. അങ്ങനെ വരുമ്പോൾ അയാൾ മോചനത്തിന് അർഹനാണെന്നാ പറയുന്നത്. അതാണ് നമ്മൾ എല്ലാതും പതുക്കെ പതുക്കെ തിരുത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാനോട് വേണ്ടി കരുണയാണ് നമ്മൾ ചെയ്യുന്നത്. സ്മരണം ഏത് വിധത്തിലും കൃഷ്ണനുമായി ബന്ധവും ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയുന്നു. ഇപ്പൊ നമ്മൾ ശ്രവണത്തെ പറ്റി പറഞ്ഞല്ലേ, ഇനി അടുത്ത സ്മരണത്തെ പറ്റി പറയണം. ശ്രവിക്കണം. നമ്മൾ പലതും ഇങ്ങനെ കേട്ടുകൊണ്ട്, പക്ഷെ എന്താണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നാല് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മത് മറന്നു പോകല്ലേ ജനറൽ ആയിട്ട്.
അപ്പൊ അതാണ് പറഞ്ഞത്, അവിടെ അത് നിർത്തണം, ഭഗവാൻ അവിടെ പിടിച്ചു നിർത്തണം നമ്മൾ. അല്ലെങ്കിൽ ഭഗവത്ഗീത കഥകളായാലും അതേപോലെ തന്നെ ലീലകളാണെങ്കിലും എന്ത് തന്നെയായാലും നമ്മളിലെ സ്മരണ നിലനിർത്തണം എന്നാ പറയുന്നത്. ആ ബന്ധത്തെയാണ് അത്, ആ ബന്ധം എന്ന് പറയുന്നത് സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയുന്നത്. ആ ബന്ധം ഏത് സമയത്തും നമുക്ക് ഭഗവാനെ പറ്റി സ്മരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാം. അതൊന്ന് ചുരുക്കി പറഞ്ഞു. അപ്പോഴാണ് അതിനെ സ്മരണം എന്ന് പറയുന്നത്. ഏത് സമയത്തും അവബോധം ഭഗവാന്റെ അവസ്ഥയിലേക്ക് കടക്കാം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം കൊണ്ടും തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലും മംഗളാനുഭവങ്ങൾക്കും അർഹനായിത്തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ സദാ സ്മരിക്കുമാറാവട്ടെ. ഇതേ കാര്യത്തിൽ കുറിച്ച് പത്മപുരാണം പറയുന്നു. ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണനെ എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ വളരെ ഇതും ഇതുപോലെ തന്നെയാണ്, ഭഗവാനെ നമ്മൾ സ്മരിച്ചോളണം. അപ്പൊ ആ കീർത്തനം കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലാണ് പറഞ്ഞത് സ്മരണം. അതായത് നമ്മൾ ശ്രവണം കഴിഞ്ഞു, ശ്രവണത്തിന്റെ കാര്യങ്ങൾ കഴിഞ്ഞു, നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിനെ പിടിച്ചു നിർത്തണം. നമ്മൾ സാധാരണ ജനറലായി എന്താണ് ഇപ്പൊ തന്നെ ക്ലാസ്സുകൾ കേട്ടല്ലേ, ക്ലാസ്സുകൾ കേട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്നു, അവിടെ നമ്മൾ നിൽക്കണില്ല. അതായത് പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ച്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിൽ തട്ടിട്ടുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇത് നമ്മൾ മറക്കൂല അല്ലെ. അപ്പൊ അത് മനസ്സിൽ തട്ടണം. ചുരുക്കി പറഞ്ഞു അതിനാണ് സ്മരണം എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ നമ്മൾ കൊണ്ടുവരണം. അപ്പൊ ഇതേപോലെ തന്നെ പറഞ്ഞ പത്മപുരാണത്തിൽ ഇത് തന്നെ പറഞ്ഞ ഭഗവാനെ പറ്റി സദാ സ്മരണ ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തി മരണസമയത്തോ ജീവിതകാലത്ത് അദ്ദേഹത്തിന് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കും. കാരണം നമ്മുടെ സ്മരണയിൽ ഭഗവാനെ കൊണ്ടുവരാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ദാനം, ഭഗവാന്റെ രൂപഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവനം എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുക എന്നതാണ് ദാനം എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലെ. നമ്മളിപ്പോ സാധാരണ ജനറലായിട്ട് നമ്മൾ പറയും എന്താണ്, ശ്രവിക്കുക, പിന്നെ നമ്മള് സ്മരിക്കുക, പിന്നെ എന്താണ് അത് കഴിഞ്ഞിട്ട് 3 കാര്യം ഒന്നിച്ച് പറയുമല്ലോ. നമ്മൾ എന്താണ് ആദ്യം ജപിക്കുക, ജപം, പിന്നെ കീർത്തിക്കുക. നമ്മൾ ജപിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ജപത്തിൽ എന്താ സംഭവിക്കുന്നത്? ജപം എന്ന് പറയുമ്പോൾ നമ്മൾ ജപിക്കുന്നുണ്ടല്ലോ, നമ്മൾ 16 നാമം ജപിക്കുമ്പോൾ എന്താ നമുക്ക് സംഭവിക്കുന്നത്? സ്പർശനം നടക്കുന്നുണ്ട് പ്രഭു. നടക്കുന്നുണ്ട്. സ്പർശനം നമ്മള് മാല പിടിക്കണില്ലേ? പിന്നെ സ്മരണം, കീർത്തനമുണ്ട് അല്ലെ. 3 കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് ശ്രവണം, സ്മരണം, കീർത്തനം. അപ്പൊ ശരിക്കും ഭക്തിയുടെ 3 തലങ്ങൾ നമ്മൾ കടന്നു കഴിഞ്ഞു. അതാണ് അതിന്റെ ഇമ്പോർട്ടന്റ്. നമ്മൾ എന്തുകൊണ്ട് നാമം ജപിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3 സ്റ്റെപ്പ് കയറി കഴിഞ്ഞു. ഒന്ന് നമ്മൾ എന്താണ് കീർത്തിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, അത് നമ്മൾ ശ്രവിക്കുന്നുണ്ട്, അത് നമ്മൾ സ്മരിക്കുന്നുണ്ട്. അപ്പൊ 3 അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു കഴിഞ്ഞു എന്നാ പറയുന്നത്. അതാണ് നാമജപത്തിന് അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ. ഭഗവാന്റെ രൂപം, ഗുണങ്ങൾ അതിപ്പോ പറഞ്ഞു. നമ്മള് ആ ചിന്ത നമുക്കറിയാം. ധ്യാനം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ചിന്തേനെ മുഴുവനും കൊണ്ടുവരാം. നമ്മളെ ചിന്ത എന്ന് പറഞ്ഞത് ഭഗവാനെ പറ്റിയായിരിക്കും. അതിന് ധ്യാനം എന്ന് പറയുന്നത്. എന്നാൽ നിർവിക്തികതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങളെ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പൊ ഒന്നില്ലാത്തതല്ല, ബ്ലാങ്ക് ആയിട്ടല്ല നമ്മൾ ധ്യാനിക്കുന്നത്. അവിടെ വിഷ്ണുവിനൊരു രൂപമുണ്ട്, ഭഗവാനൊരു രൂപമുണ്ട്. ആ രൂപത്തെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് ശരിക്കും പറയുമ്പോൾ. അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അങ്ങനെ കൊണ്ടുവരാം. അങ്ങനെ ഭഗവാൻ ആദ്യം തന്നെ ഭഗവാനെ കൊണ്ടുവരണം എന്ന് പറയുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ എന്ന ആ രൂപത്തെ തന്നെ നമ്മൾ ഹൃദയത്തിൽ സമർപ്പിക്കാം, ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് ഏത് രൂപം തന്നെ പറയുന്നുണ്ട്. അത് നമ്മളെ ഗ്രന്ഥങ്ങളിൽ, വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് അത് വിഷ്ണു രൂപം തന്നെ ആയിരിക്കണം നമ്മൾ കൊണ്ടുവരേണ്ടത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കുന്നു. ഇപ്പൊ നരസിംഹ പുരാണത്തിൽ പറയാം. കാരണം ഇത് താഴത്തെ ലെവലിലുള്ള വ്യക്തികളെ അടക്കം
എന്താണ് അവൻ പാപം ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തന്നെ മുൻ ജന്മങ്ങളിൽ ഈ ജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങൾ എല്ലാതും മാറ്റാനുള്ള ശക്തി എന്തിനുണ്ട്? ധാന്യത്തിനുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ധാന്യത്തിൽ ഒറ്റയടിക്ക് നമുക്ക് ധാനിക്കാനും പറ്റില്ല. നമുക്കറിയാം പല സ്റ്റെപ്പുകളിൽ കൂടി കയറി വരണം. അതുകൊണ്ടാണ് ഇനീഷ്യൽ സ്റ്റേജിൽ ജനറൽ ആയിട്ട് നമുക്ക് അവിടെ നാമം ജപിക്കണം. ഈ 3 കാര്യങ്ങൾ കടക്കാതെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ കടക്കാം. അടുത്ത ഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ധ്യാനാവസ്ഥയിലേക്ക് നമ്മൾ കടക്കുന്നത്. പിന്നെ ഭഗവാന്റെ അതീന്ദ്ര ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു. കൃഷ്ണബോധത്തിൽ നിരന്തരം ഭഗവാൻ അതീന്ദ്ര ഗുണങ്ങൾ സ്മരിക്കുന്നവരായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തെ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. വീണ്ടും വിഷ്ണു പുരാണത്തിൽ പറയാണ്, സ്മരണത്തിന്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ വിഷ്ണു പുരാണം, നരസിംഹ പുരാണം, ഏതൊക്കെ പുരാണം ടച്ച് ചെയ്ത് പോകണം. അപ്പൊ രൂപസ്വാമി എന്താ പറഞ്ഞാൽ അതിൽ നിന്ന് എല്ലാ പുരാണങ്ങളിലും ഭഗവാനെ സ്മരിക്കേണ്ട കാര്യം, ഇപ്പൊ സ്മരിക്കുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിക്കണം അല്ലെ? അതേപോലെ തന്നെ ശ്രവണത്തിന്റെ, ധ്യാനത്തിന്റെ. അപ്പൊ ഏതെല്ലാം പുരാണങ്ങളിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്, ആ പുരാണങ്ങളിൽ ആ ശ്ലോകം എടുത്തിട്ട് നമുക്ക് പറഞ്ഞു തരാ ചെയ്യണം. അത്രയും ഇമ്പോർട്ടൻസ് ആണെന്ന് പറയാണ്. അപ്പൊ ഇവിടെ വരുന്നത് ഭഗവാനെ സ്മരിക്കണം. അത് എവിടെ പറഞ്ഞിട്ടുണ്ട്? വിഷ്ണു പുരാണത്തിലും അത് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. പിന്നെ ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. അപ്പൊ നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ പല പുരാണങ്ങളിലും ഒരു സ്മരണം എന്നുള്ള ഒരു വ്യക്തി നമ്മൾ പറയില്ലേ, കീർത്തനം, പിന്നെ സ്മരണം എന്നൊക്കെ പറയുമ്പോ സ്മരണത്തെ പറ്റി പറയണെങ്കിൽ ആ സ്മരണ എവിടെ നിന്നൊക്കെ, ഈ സ്മരണത്തെ പറ്റി എവിടൊക്കെ ഏത് ഗ്രന്ഥങ്ങളിലാണെന്ന് പറഞ്ഞിട്ടുള്ളത് രൂപഗോസ്വാമി എടുത്ത് നമുക്ക് കൊണ്ടുതരാണ്. ഇന്ന ഗ്രന്ഥങ്ങളിൽ സ്മരണത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഗ്രന്ഥങ്ങളിൽ കീർത്തനങ്ങൾ, ഇന്ന പുരാണങ്ങളിൽ കീർത്തനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്? നമ്മളെ ഉറപ്പിക്കുകയാണ്, നമ്മളെ ഇത് സത്യമാണെന്ന്. എല്ലാ ഗ്രന്ഥങ്ങളിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഇത് പത്മപുരാണത്തിൽ പറയുന്ന കാര്യമാണ്. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി തീരുമെന്ന് തീർച്ച. ഇത് പത്മപുരാണത്തിലെ ഒരു ശ്ലോകം എടുത്തിട്ട് പറയാണ്. അതിലെന്താണ്? ഭഗവാനെ ധ്യാനിക്കുന്നവൻ തീർച്ചയായിട്ടും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരും എന്ന് പറയാ. ഹരേ കൃഷ്ണ. ഇതൊരു ചെറിയ ചാപ്റ്ററാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ മെയിനായിട്ട് ശ്രവണം, പിന്നെ നമ്മൾ എന്തൊക്കെ കണ്ടത്? സ്മരണം, പിന്നെന്താ കണ്ടത്? ധ്യാനം അല്ലെ? 3 സബ്ജക്റ്റാണ് നമുക്ക് ഉള്ളത് കണ്ടത് ഇതില്. ഓക്കെ, ഇത് ക്ലിയർ ആണല്ല? ഇല്ല, ഡൗട്ട് ഒന്നും ഇല്ലല്ലോ അല്ലെ? ഡൗട്ട് ഉണ്ടോ? പതിനൊന്നാമത്തെ ചാപ്റ്റർ കടക്കാം. പിന്നെ അതീന്ദ്ര സേവനത്തിന്റെ സ്വഭാവങ്ങൾ. അതീന്ദ്ര അവസ്ഥ നമുക്ക് അറിയാല്ലേ? അപ്പൊ അതീന്ദ്ര അവസ്ഥയിൽ വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകളും കാര്യങ്ങളാണ് ഈ അദ്ദേഹത്തിൽ പറയുന്നത്. നമ്മുടെ അവസ്ഥ മാറുന്നത്. അതിൽ ദാസഭാവം ഫസ്റ്റ് വരുന്ന ദാസഭാവം. കർമ്മബലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ പറയുന്നു. അതായത് നമ്മൾ സാധാരണ ജീവിതം നമ്മൾ കർമ്മികളാണ് അല്ലെ? കർമ്മയോഗം എന്ന് പറയുമ്പോഴാണ് ആ സെക്ഷനിൽ വരുന്നത്. അപ്പൊ കർമ്മയോഗത്തിൽ എന്താണ് വെച്ചാൽ എല്ലാതും ഭഗവാനെ അർപ്പിക്കുകയാണ്. അപ്പൊ അതിനെ ദാസഭാവം എന്നും പറയും. അപ്പൊ എന്നാൽ രൂപഗോസ്വാമിയുടെ വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം എന്ന് പറഞ്ഞത്. നമ്മുടെ കർമ്മബലങ്ങൾ മുഴുവനും ഭഗവാൻ അർപ്പിക്കുന്നതല്ല ദാസഭാവം. അത് ഭക്തിയുടെ തലത്തിലേക്ക് ചിന്തിക്കുമ്പോഴാണ്. ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ ദാസഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കാം. ഓക്കെ. പക്ഷെ ഒരു വൈഷ്ണവാചാര്യൻ അതിന് പറഞ്ഞു ഒരു ഭക്തിയുടെ ഉയർന്ന തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ശരിക്കും ദാസഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത് സേവനം മാത്രമാണ്. അതിൽ നമ്മളെ കർമ്മം എന്ന് ചെയ്യുന്നത് തന്നെ ഭഗവാനായിട്ടായിരിക്കും. അല്ലാണ്ട് വേറെ ഭൗതികമായിട്ടുള്ളത് വേറെ ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളൊന്നും അതിനില്ല. അതിന് കംപ്ലീറ്റ് ആയിട്ട് അതീന്ദ്ര അവസ്ഥയിലുള്ള ഭഗവാന്റെ സേവനത്തെയാണ് ദാസഭാവം എന്ന് പറയുന്നത്. അത് നിത്യദാസൻ എന്ന് പറയുന്നവർ പറയില്ലേ, ആ അവസ്ഥ. ഭഗവാനെ പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാർ എന്ന് വിളിക്കുന്നത്.
പ്രത്യക്ഷമായി എന്ന് പറയുമ്പോൾ എന്താണ് ആ വ്യക്തി അതീന്ദ്ര അവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോഴാണ് പ്രത്യക്ഷമായിട്ട് സേവിക്കാൻ പറ്റും. നമ്മളൊക്കെ പരോക്ഷമായിട്ടാണ് സേവിക്കുന്നത് അല്ലെ. നമ്മൾ പരോക്ഷമായിട്ടും കൂടിയല്ല നമ്മൾ സേവിക്കണമെങ്കിൽ നമ്മൾ ഗുരുക്കന്മാരെ ത്രൂ ആണല്ലോ. നമ്മളൊരു ഭഗവാന് ഒരു പുഷ്പം സമർപ്പിക്കാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ എന്താണ്, നമ്മൾ ഗുരുവിൽ കൂടിയാണ്, നമ്മൾ ഗുരുക്കന്മാരെ കൂടിയാണ് അത് അർപ്പിക്കുന്നത്. പക്ഷെ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ എന്താണ്, നേരിട്ട് ഭഗവാനായിട്ട്, അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. അങ്ങനെ ഭക്തന്മാരെയാണ് ശുദ്ധ ഭക്തന്മാരെന്ന് വിളിക്കുന്നത്. നേരിട്ടാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ ആരുടെ കഥ, സനാതന ഗോസ്വാമിയുടെ കഥയല്ലേ ആ കഥ, ഓർമ്മയില്ലേ? അത് ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംസാരിക്കുന്ന ഉപ്പ് അതെ അല്ലേ ആ കഥ? ചപ്പാത്തിയിൽ ഉപ്പ് പറഞ്ഞു. അതന്നെ അതാണ്, അവരാണ് ശുദ്ധഭക്തം. അപ്പൊ അതിന് നമുക്ക് മനസ്സിലായി, ശുദ്ധഭക്തൻ എന്ന് പറയുന്നത് അത് നേരിട്ട് ഭഗവാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിഭാഗം, അവരെയാണ് ശുദ്ധഭക്തൻ എന്ന് നമുക്ക് പറയും. ഭക്തർ എന്ന് പറഞ്ഞാൽ അവരാണ്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ ശുദ്ധഭക്തരല്ല. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ വർണ്ണാശ്രമങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പരിപൂർണ്ണ അല്ലെങ്കിലും. അപ്പൊ എന്താണ്, അത് ശുദ്ധ ഭക്തിയിലല്ല, എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാനെ സമർപ്പിക്കാതെ അതിന് അവരെ ഭക്തരായി കണക്കാക്കപ്പെടുന്നു. പക്ഷെ എന്താണ് പ്രത്യേകത, എന്താണ്, കർമ്മഫലങ്ങൾ ഭഗവാനായി സമർപ്പിക്കുന്നതുകൊണ്ട് അവരെയും ഭക്തരായി കണക്കാക്കുന്നു. പരിപൂർണതയിൽ എത്തിയിട്ടില്ല, അവര് വർണ്ണാശ്രമ ധർമ്മങ്ങളെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലെ. വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ വെച്ചിട്ട് വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഭക്തിയിലേക്ക് മുന്നോട്ടാനുള്ള മാർഗങ്ങൾ. അതായത് ഭക്തിയിലേക്ക് മുന്നോട്ട് പോകണം എന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നടത്താൻ വേണം. അതായത് ശരീരം വേണം നമുക്ക്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയുള്ളത് ഇപ്പൊ നമ്മള് ക്ഷത്രിയന്റെ വൈശ്യന്റെ ആ ലെവലിക്കൊന്നും ചിന്തിക്കണ്ട, നമുക്ക് ശരീരം വേണം അല്ലേ. അപ്പൊ ശരീരം ഫസ്റ്റ് നമുക്ക് എന്താണ്, ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ശരീരത്തിന് മാത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ശരീരത്തിൽ കൂടി ശരീരം എന്തിനു നിലനിർത്തുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥ, അതാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വെറും ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വർണ്ണാശ്രമ തത്വത്തിൽ വരില്ല. വർണ്ണാശ്രമത്തിൽ അത് കറക്റ്റ് ആയിട്ട് ചെയ്തു പോകണം. എന്താണ്, അൾട്ടിമേറ്റ് നമുക്കൊരു ലക്ഷ്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവരെ എന്ത് പറയാ, ഭക്തന്മാരായിട്ട് കണക്കാക്കാൻ പറ്റും. അത് നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ ശരീരം നിലനിർത്തുന്നതിന് നമുക്കൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ ശരീരത്തിന്റെ ഉള്ള കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ധർമ്മത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മീയമായിട്ടുള്ള ആത്മീയമായിട്ട് ഉയരേണ്ട കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. നമ്മളിതിൽ പറഞ്ഞപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ ഗുരുതരം സംസാരിച്ചു കഴിഞ്ഞാല്. അപ്പൊ അങ്ങനെയുള്ളവരെയും ഭക്തന്മാരെന്ന് പറയാം. അത്തരം അഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗ്യമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരെ കണിക്കാം. നമുക്ക് ശരീരത്തിനെ തന്നെ നമ്മൾ ചിന്തിക്കാതെ, വേറൊന്നും ചിന്തിക്കാതെ, ശരീരത്തിന്റെ അത് നമ്മളെ ഗോസ്വാമിമാരൊക്കെ ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ അവർ ശരീരത്തിനെ പറ്റി ഒന്നും അവർ ചിന്തിക്കില്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയില്ലേ 6 മണിക്കൂറൊക്കെ ഉറങ്ങണം, ജനറൽ ആയിട്ട് പറയും, നമ്മൾ ഭക്ഷണം കഴിക്കണം. അവരതൊന്നും ചെയ്യാറില്ല. അതായത് ശരീരം തന്നെയുള്ള ഇല്ലാത്ത ഒരവസ്ഥ, ഭഗവാന്റെ പ്രേമം മാത്രം ചിന്തി മാത്രം പ്രവർത്തിക്കുന്നവരെയാണ് ഭക്തന്മാരായിട്ട് കണക്കൂട്ടാൻ പറ്റുള്ളൂ. വർണ്ണാശ്രമ സമ്പ്രദായവും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരുമായി ആഗ്രഹത്തിനനുസരിച്ച് ഐന്ദ്രിയ സംപ്രത്തനം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അവർ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്തിനാ സൃഷ്ടിച്ചത്? കാരണം ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കണ്ണുണ്ട്, ഇതല്ലാതെ നമുക്കുണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളും അല്ലാതെ ഉണ്ട്. പെട്ടെന്ന് ഇതും വേണ്ടാന്ന് വെക്കാൻ നമുക്ക് പറ്റില്ല. അത്രയും കാര്യങ്ങൾ സംഭരിച്ചിട്ടാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നിട്ടുള്ളത് അല്ലെ. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ജന്മത്തിൽ ഇപ്പൊ ആനയായാലും നായായാലും എന്തൊക്കെയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ കുറെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ വേറൊരു മനുഷ്യനാണെങ്കിലും ആ വ്യക്തിത്വത്തിന്റെ കുറെ ആത്മീയമായിട്ടുള്ള, അതായത് സൂക്ഷ്മ ശരീരത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് പോരുന്നത്. അപ്പൊ ഇത് ഒറ്റയടിക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്യണമാണ് ശരിക്കും വർണ്ണാശ്രമങ്ങൾ പറഞ്ഞത്. അതാണ് ആ സമയത്ത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ, ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിക്കാൻ തോന്നും. അത് ആസ്വദിച്ചോ, പക്ഷെ അതിനൊരു ലിമിറ്റഡ് ഇങ്ങനെ റൂൾസിൽ വെച്ച് നമ്മൾ പോവാണ്. അതാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അങ്ങനെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് ശ്രീലരൂപ ഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭക്കൻ ഐന്ദ്രിയ സമ്പരത്തിന് ഏറെ താല്പര്യം കാണിക്കില്ല. വളരെ ക്ലിയർ കട്ടാണ്. കാരണം
ഭക്തി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു പ്രാരംഭകനാണ് കേട്ടോ ഫസ്റ്റ്, അല്ലാണ്ട് ഭക്തനൊന്നും ആയിട്ടില്ല. ആ വ്യക്തിക്കുള്ള പ്രത്യേകത പറയണ്, ആ വ്യക്തി എന്താണ്, ഐന്ദ്രിയ സന്തൃപ്തനത്തിന് ഏറെ താല്പര്യം കാണിക്കില്ല. ഭൗതികമായിട്ട് കൂടുതൽ ആസക്തിയുള്ള വ്യക്തി ഒരിക്കലും ഒരു പ്രാരംഭ ഭക്തനായിട്ട് തന്നെ തീരൂല. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തും എനിക്ക് വേണം, എല്ലാതും പിടിച്ചെടുക്കണം എന്ന് ചിന്തിക്കുന്ന വ്യക്തി ഒരു പ്രാരംഭ ഭക്തനായി തന്നെ തീരില്ല. അതാണ് കുറഞ്ഞ പക്ഷമായുള്ള ഭക്തിയുടെ അളവിനേക്കാൾ താഴെ ആയിരിക്കണം ഇന്ദ്രിയ സുഖങ്ങളുടെ താല്പര്യം. ഭക്തി ഫസ്റ്റ്, ഭൗതിക താഴ്ത്ത്. ആ ലെവലിലേക്ക് പോയി കഴിഞ്ഞാലോ നമുക്ക് ഫസ്റ്റ് ലെവലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതാണ് ആര്യ പറഞ്ഞ രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും പല ലെവലിലായിരിക്കും, ഞാൻ ജനറൽ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. കാരണം അതിനു വേണ്ടിയാണ് നമ്മളെ ഭൗതികനെ താഴ്ത്തണം, നമ്മൾ ആത്മീയതനെ കൂട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അല്പമെങ്കിലും അത്തരം ഉള്ള വർഷം അത്തരം പ്രവർത്തന ബലം മുഴുവനും കൃഷ്ണനെ സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഭഗവത് സേവനമാണ്. പിന്നെ അഥവാ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ട്, അത് മുഴുവനും കളയാൻ പറ്റില്ലെങ്കിൽ അത് കുറച്ച് നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് രൂപഗോസ്വാമി തന്നെ അതിന്റെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അല്ലെ. കിട്ടിയതിന്റെ നമ്മുടെ സമ്പത്താണെങ്കിൽ അതിന്റെ 50% ആത്മീയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭഗവത് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം അല്ലെ. ശരീരവും അതുപോലെ തന്നെ നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ബുദ്ധി, നമുക്ക് പ്രീച്ചിങ് ആണെങ്കിൽ പ്രീച്ചിങ്, എന്താണുള്ളത് നമുക്ക്. അപ്പൊ എന്താണ്, അത് മുഴുവൻ നമ്മളെ കർമ്മങ്ങള് ഭഗവാന് സമർപ്പിക്കണം. ആ കർമ്മത്തിന്റെ ഫലം എന്ത് തന്നെയാണെങ്കിൽ നമുക്ക് കിട്ടിയത്, നമ്മളെ വിദ്യാഭ്യാസമാണെങ്കിൽ വിദ്യാഭ്യാസം, നോളജ്, എന്ത് സബ്ജക്റ്റ് ആണെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറാവാം. ഇത് ഭഗവത് സേവനം തന്നെയാണ്. അപ്പൊ നമ്മൾ ശരീരം കൊണ്ട്, അപ്പൊ അത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ സേവനം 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 എന്ന് പറഞ്ഞത് സിമ്പിൾ ആയിട്ടുള്ളതാണ്. കാരണം നമ്മളെ ശരീരം ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ശരീരം ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ സമ്പത്ത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി, അതും ഭഗവത് സേവനമാണ് എന്നാ പറയുന്നത്. അപ്പൊ എന്താണ് അവിടെ നമുക്ക് എന്താണ്, നമ്മുടെ ഭൗതികമായിട്ട് ചിന്താഗതി മുഴുവനായിട്ടില്ല. നമ്മള് ഭൗതികത അപ്പോൾ നിൽക്കുന്നുണ്ട്, ആത്മീയത തലം ഭൗതിക തലം അപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഭൗതിക തലത്തിന് എടുത്തിട്ട് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് കളയാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണ്, അതിനെ പിടിച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ഉപയോഗിക്കാം. ശരിക്കും ഒരു പ്രാരംഭ ഭക്തൻ എന്ന് പറയുമ്പോൾ ആത്മീയതലം ഉയർന്നിരിക്കണം, ഭൗതിക തലം താഴ്ന്നിരിക്കണം. എന്നാലും ഒരു പ്രാരംഭ ഭക്തൻ തന്നെ ആവുള്ളൂ എന്ന് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുക. ഈ ദാസഭാവം അതീന്ദ്രമായത് എങ്ങനെയെന്ന് നാരദീയ പുരാണം പറയുന്നുണ്ട്. അതീന്ദ്ര അവസ്ഥയിലേക്ക് കടക്കണം ഈ ദാസഭാവം. മനോവാക്കായങ്ങൾ കൊണ്ട് സദാ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അത് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായിട്ട് കണക്കാക്കപ്പെടുന്നു. അതായത് നമുക്ക് ആ ആഗ്രഹം ഉണ്ടായാലും മതി, ഭഗവാനെ സേവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെ നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകുന്ന പറയുന്നത് അതീന്ദ്രമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിന്റെ ഒരു ഉദാഹരണം നമ്മളൊരു കഥ പഠിച്ചിട്ടില്ലേ, എന്താ, പായസം തൊട്ടു നോക്കുന്നത് ഓർമ്മയില്ലേ? അത് മനസ്സുകൊണ്ടാണ് അല്ലെ, മാനസപൂജ. മാനസപൂജ ചെയ്യുന്നത്. അത് ആരാണ്, വ്യക്തിയുടെ പേരെന്താ? ഇപ്പഴത്തെ ഇതിലുണ്ടായിരുന്നു അത് ഒരു ബ്രാഹ്മണന്റെ കഥ അല്ലെ, നമുക്ക് അറിയാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതെന്ന് പറഞ്ഞു അത് അടുത്ത ലെവലാണ്. അതായത് മനസ്സുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, അത് ആഗ്രഹിക്കാൻ തീർച്ചയായും വിമുക്തനാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. പിന്നെ അടുത്തത് സുഹൃത്തുഭാവം. സുഹൃത്തുഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ ശുഭകാംക്ഷയെ പ്രവർത്തിക്കുന്നവരാണ് ഒന്നാമത്തേത്. ഭഗവാന്റെ അന്തരംഗ ദാസിയായി പ്രവർത്തിക്കുന്നവനാണ് രണ്ടാമത്. രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ശുഭകാംക്ഷി, ഭഗവാന് വേണ്ടി മാത്രം എല്ലാ കാര്യങ്ങളും. പിന്നെ എന്താണ്, ഭഗവാന്റെ അന്തരംഗ ശക്തി, അപ്പൊ അന്തരംഗ സാക്ഷിയായിട്ട്, അന്തരംഗ ദാസനായിട്ട്. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞ് രണ്ടും ഒരേപോലെ തന്നെയാണ്. പക്ഷെ ശുഭകാംക്ഷി എന്ന് പറയുമ്പോൾ ഭഗവാന് വേണ്ടി എല്ലാതും തയ്യാറായിട്ട് നിൽക്കുക. ഭഗവാൻ എന്ത് പറഞ്ഞ ആജ്ഞ അതേപോലെ തന്നെ, അതാണ് ശുഭകാംക്ഷി എന്ന് പറയുന്നത്. രണ്ടാമത്തെ അന്തരംഗം എന്ന് പറയുമ്പോൾ ആത്മീയ ലെവൽ കുറച്ചും കൂടെ ഉയർന്ന തലോ. അപ്പൊ അങ്ങനെ ഉയർന്ന തലം എന്ന് പറയുമ്പോൾ തിരിക്കാൻ പറ്റില്ല. പക്ഷെ രണ്ട് ഭാവങ്ങളിൽ നിന്ന് മാത്രം നമ്മൾ ചിന്തിക്കാനാണ്. ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്ര വിധാനത്തിലെത്തും എന്ന ദൃഢനിശ്ചയത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളും ക്രമേണ പാലിക്കും. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സുഹൃത്തും ഭഗവാൻ ശുഭകാംക്ഷയിൽ അപ്പൊ തന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്ര വിധാനത്തിൽ എത്തും എന്നുള്ള ദൃഢബോധത്തോടെ തന്റെ എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായി പാലിക്കും. കാരണം നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ അതിന്റെ നിയമങ്ങൾ എല്ലാതും കറക്റ്റായിട്ട് പാലിക്കണം. അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ രീതി ഭക്തി സൗഹൃദം ഭഗവാൻ ശുഭകാംക്ഷയെ തീരലാണ്.
ഏറ്റവും ധർമ്മ ഉദ്ദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനെ ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. പിന്നെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് ശുഭകാംക്ഷയായി തീരലാണ്. അപ്പൊ ഭഗവാനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക, ഭഗവാനെ പറ്റി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് അടുത്ത ലെവല്. അപ്പൊ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ശുഭകാംക്ഷി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. അപ്പൊ അതിന് എന്താണ് പറഞ്ഞത്, ശുഭകാംക്ഷി എന്ന് പറഞ്ഞത് ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനത്തിൽ എത്തണം എന്നുള്ള ദൃഢവിശ്വാസത്തിലേക്ക് കടക്കാം, അവരാണ് ഒരു വിഭാഗം. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രിയങ്കരനാണ്. മനുഷ്യ സമൂഹത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. നമ്മൾ അതിന് പ്രീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചെയ്യണം എന്ന് പറയുന്നത് കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ രഹസ്യം മറ്റുള്ളവരിലേക്ക്, ഗീതാ രഹസ്യം മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിന് ആയ ലെവലിൽ രണ്ട് വിഭാഗമാണ് വരുന്നത്, ഒന്ന് ശുഭകാംക്ഷം, ഒന്ന് അന്തരംഗദാസനെ പ്രവർത്തിക്കുക. മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാൻ അത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാ തരം ക്ലേശങ്ങളും കഷ്ടതയിലും അങ്ങ് സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. നമുക്കറിയാം പാണ്ഡവരുടെ ജീവിതം അല്ലെ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല അവരുടെ ദുരിതം അല്ലെ. ഇപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാണ്, വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിട്ട് എന്താണ്, ഒരിക്കലും അവര് ഭഗവാനെ ഒട്ടും ഇത് ചെയ്യണില്ല അല്ലെ. ദ്രൗപദ കഥ ശരിക്കും വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ പറഞ്ഞ അത്രയും അടിയുറച്ച വിശ്വാസമാണ് ഭഗവാന്, അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതാണ് അങ്ങനെ ചെയ്താലാണ് ആ അധീന്ദ്ര അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ എന്ന് പറയുന്നത്. എന്ത് തന്നെ വന്നാലും ഭഗവാന് വിടാത്ത ഒരവസ്ഥ. ദ്രൗപദിയും ഭർത്താക്കന്മാരും പാണ്ഡവരും ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. സമുന്നതമായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരി ജ്ഞാനിയുമായ ഭീഷ്മദേവനെ പോലും കരയത്തക്കതായിരുന്നു ദ്രൗപദിയുടെ ഭർത്താക്കന്മാരും അനുഭവിച്ച യാതനകൾ. കാരണം അത്ര, അത് സാധാരണക്കാർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർക്ക് യാതനകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതിന് ഭീഷ്മാചാര്യരുടെ പ്രത്യേകത അറിയാം. ശരിക്കും ഭീഷ്മാചാര്യരാണ് ശരിക്കും ഇവരെ വളർത്തിയത്, രണ്ടുപേരെയും, കൗരവരെയും പാണ്ഡവരെയും വളർത്തിയത് ശരിക്കും ഭീഷ്മാചാര്യരാണ് അല്ലെ. ധൃതരാഷ്ട്രർ കണ്ടുകൂടാ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു. പാണ്ഡുപുത്രന്മാര് പാണ്ഡു ഇല്ല, പിന്നെ ആരാണ്? അപ്പോഴാണ് ആയ ഭീഷ്മരിന്. ആ ഭീഷ്മരിന് അപ്പൊ അർജുനന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. ആ ഭീഷ്മരിന് അർജുനൻ വധിക്കാൻ പോകണം. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ അത്ര കലുഷമാണ് അവരെ. ഇതിൽ നിന്നാണ് അതിനേറെ ഭഗവാന്റെ കരുണ ഇല്ലാഞ്ഞ ഒരു നിമിഷം പോലും അങ്ങനത്തെ വ്യക്തികൾക്ക് അല്ലെ ആ അവസ്ഥയിൽ, ആ ധർമ്മസങ്കടത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ഒരു വിശ്വാസം, അത്ര അടിയുറച്ച ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. ആ സ്മരണയാണ്, ഭഗവാനുള്ള സ്മരണയാണ് നമ്മളെ ജീവിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അനുഭവിച്ച യാതനകൾ. പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികർ. പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യമാണ്. കൃഷ്ണ അവരുടെ സുഹൃത്തും. എന്നിട്ടും ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അപ്പൊ ഭീഷ്മരെ സംബന്ധിച്ച് അതിന് പറഞ്ഞത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. സത്യം അസത്യം ഇതൊന്നും നമുക്ക് തിരിക്കാൻ പറ്റില്ല ഭഗവാന്റെ കാര്യത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. അതായത് ഭഗവാന്റെ ലീലകളെ പറ്റി പറയുമ്പോ എന്നാൽ 10ാം അധ്യായത്തിലല്ലേ വിഭൂതിയോഗത്തില് ഇതിലെ രണ്ട് ശ്ലോകങ്ങള് നമ്മൾ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് തോന്നും. അതായത് ഞാൻ സേനാധിപനായ കാർത്തികനാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ഓക്കെ, സമ്മതിച്ചു. പിന്നെ ഓരോടത്ത് പറഞ്ഞ് ഞാൻ ശുക്രാചാര്യൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുക്രാചാര്യൻ ആയിരുന്നു? അസുരന്മാരുടെ ആയിരുന്നു? ഗുരു അല്ലേ? ഗുരു ശുക്രാചാര്യൻ. മറ്റു കാർത്തികനായിരുന്നു? ദേവന്മാരുടെ സൈന്യാധിപതി. ദേവന്മാരെ സൈന്യാധിപതി അല്ലേ? ദേവന്മാരെ സൈന്യാധിപതി ഞാനാണ്. അസുരന്മാരെ ഗുരുവായിരുന്നു. യുദ്ധം ചെയ്യണമായിരുന്നു അസുരന്മാര് ദേവന്മാരുണ്ടായിരുന്നു. മനസ്സിലായി? നമ്മൾ ഇങ്ങനത്തെ പോയിന്റ്സുകൾ നമുക്ക് മിസ് ചെയ്യാം. ഭഗവതം പഠിക്കും, വായിച്ചു പോകും. ഇതാണ് ഭഗവാൻ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്നിട്ട് അതിന് ആർക്ക്? ധർമ്മപുത്രർ മീൻസ് ഭീഷ്മരെ സംശയം അതാണ്. ഭീഷ്മർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം എന്താണ്? പാണ്ഡവരാണ് ശരിക്കും ധാർമ്മികരെന്നറിയാം. പാഞ്ചാലി എന്ന് പറഞ്ഞ ലക്ഷ്മി ദേവിയാണെന്ന് അറിയാം. കൃഷ്ണന് പരമദിവ്യോത്തമ പുരുഷനെന്നറിയാം. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെന്ന് പറയാം. എന്നിട്ട് ഒരു കഷ്ടപ്പാട്. അതാണ് ഭീഷ്മര വിഷമം എന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ പരീക്ഷണം. അത്രയാണ് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഈ ഭഗവാനെ തന്നെ നോക്കിക്കഴിഞ്ഞാലോ, ആ ഭഗവാനെ തേടിയാണ് നമ്മ പോകണം അല്ലേ. നമ്മളത് ഭഗവാൻ തന്നെ നമുക്ക് എന്തൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത് മനസ്സിലായി.
അപ്പൊ അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ് ഭഗവാൻ അചിന്ത്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീലകൾ നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യങ്ങൾ അതാണ്. അതിസാധാരണമായി ഈ ക്ലേശങ്ങളും മുമ്പിലും ദ്രൗപദി ഭയാശങ്കയായില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും അത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുന്നു അവർക്കറിയാമായി. അൾട്ടിമേറ്റ് അവർ തന്നെ ആയിരിക്കും വിജയിക്കുക, അല്ലെങ്കിൽ അവർക്ക് ശാശ്വതമായിട്ടുള്ള സമാധാനം ലഭിക്കുന്ന ദ്രൗപദിക്ക് അറിയായിരുന്നു. അതാണ് അത്രയും പരീക്ഷണ ഘട്ടത്തിൽ കൂടിയാണ്. അതിന് ഭഗവാനെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരീക്ഷണങ്ങളുടെ പരീക്ഷണമായിരിക്കും. ഭക്തിയിലേക്ക് ഉയരും തോറും പരീക്ഷണങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ, ഭഗവാന്റെ പാദാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പൂജനീയമായിട്ടോ അഭിലേഷിതമായിട്ടോ ഇല്ലെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഇന്ദ്രനെ പോലെയുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന ഉത്തമ ഭക്തൻ. അപ്പൊ എന്താണ്? ഇതല്ലാതെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളല്ലാതെ, പാദാരവിന്ദങ്ങളുടെ സേവനമല്ലാതെ മറ്റൊന്നുമില്ല. ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ള അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഉത്തമ ഭക്തൻ. അവിടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഇതൊന്നും ആയിട്ട് യാതൊരു ബന്ധമില്ല. ആ അവസ്ഥയിൽ എത്തണം. അതാണ് ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞു തരാം. അതെവിടെയാണ്? ഭാഗവതത്തിൽ പറഞ്ഞു തരാം. അപ്പൊ ഭക്തന്റെ ലെവലുകൾ എത്ര ലെവലുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സർവ്വതും ഭഗവാന് സമർപ്പിക്കൽ, പൂർണ്ണമായ സ്വാത്മാർപ്പണത്തെ കുറിച്ച് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. മറ്റെല്ലാ പ്രവർത്തനം ഉപേക്ഷിച്ച് എന്നിൽ സ്വാർപ്പണം ചെയ്യുന്നതിനെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അപ്പൊ അടുത്തത്, കാരണം എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവനെ, അത് നമ്മൾ അറിയാവുന്ന ശ്ലോകമാണ് നമുക്ക്, അല്ലെ? കാരണം ഈ ജന്മത്തിലും ഇനി അടുത്ത ജന്മം ഉണ്ടെങ്കിൽ അടുത്ത ജന്മം, അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് കടന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ വ്യക്തി ഭഗവാനാണ് സംരക്ഷിക്കുന്നത്. ഇതാണ് നമ്മൾ ക്ലിയർ കട്ട് മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാവരെയും ഭഗവാന്റെ ശക്തികളാണ് നിയന്ത്രിക്കുന്നത്. പക്ഷെ ഭക്തന്മാരെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതാണ് ഭഗവാനിലേക്ക്. അപ്പൊ രണ്ട് ട്രാക്കാണ്. അപ്പൊ നമ്മൾ ഭക്തന്റെ, അതായത് ഭഗവാനിലേക്ക് കടക്കുമ്പോ നമുക്ക് വേറെ, അതായത് വേറെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞുണ്ട്, VIP ഭഗവാന്റെ അല്ലെങ്കിൽ എന്താ പറയാ സെക്യൂരിറ്റി ഗാർഡും അല്ല, ചുറ്റുപാടുള്ള അവർക്ക് എവിടെയും പോവാം, അല്ലേ? പ്രധാനമന്ത്രി അവിടെ പോകണ്ട, അവിടെ ഒക്കെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഭക്തരെ, അപ്പൊ എന്താണ്, അത്ര സെലക്ഷൻ അത്ര ടൈറ്റ് ആയിരിക്കും, അതിന്റെ ചുറ്റുപാടാണ്. അപ്പൊ ഭക്തർക്കുള്ള പരീക്ഷണങ്ങളും ടൈറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ എല്ലാ ഗുണഗണങ്ങളും എല്ലാ സമ്പത്തും എല്ലാതും കിട്ടുകയും ചെയ്യും. ആ അവസ്ഥയാണ്. ഭക്തൻ എന്ന് പറയുമ്പോൾ അതും ചിന്തിക്കണില്ല, സംരക്ഷണം മാത്രം. ശരിക്കും നമ്മൾ പറയില്ല രാജ്യസ്നേഹികൾ എന്ന് പറയുമ്പോൾ, ശരിക്കും നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ, അല്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് അങ്ങനെ അത് മാത്രം ചിന്തിക്കുള്ളൂ. ആ യുദ്ധത്തിന് ആ യുദ്ധം ജയിക്കണം, അത് കഴിഞ്ഞിട്ടുള്ള കിട്ടുന്ന അതിനെപ്പറ്റി ചിന്തിക്കില്ല. അതാണ് ശരിക്കും ആ റേഞ്ചിൽ പറയാം. എന്നിരുന്നാലും അപ്പൊ അതായിരിക്കണം ഒരു ഭക്തൻ. എന്നെ സംബന്ധിച്ചല്ല, അത് നമുക്ക് ആ കഥകളൊക്കെ അറിയാം, അത് ഞാൻ പോണില്ല. അപ്പൊ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ സ്വാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണന് ഉറപ്പ് നൽകുന്നു. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മസമ്പൂർണത്തിലേക്ക് പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ ആദ്യം തന്നെ പരീക്ഷണങ്ങൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്യാ? പിന്നെ ഉള്ളിൽ നിന്ന് ഭഗവാൻ പരിപൂർണത്തിലേക്കുള്ള പ്രയാണത്തിന് എല്ലാ സഹായവും ചെയ്യും. അപ്പൊ ഇന്ന് ഒരു ധ്രുവ മഹാരാജന്റെ കഥ തന്നെ, അല്ലെ? ധ്രുവ മഹാരാജ് പോണ് ആദ്യം നാരദ മഹർഷിനെ കാണുന്നു. നാരദ മഹർഷി പറഞ്ഞ, നീ കുട്ടിയല്ലേ, നീ ഒന്ന് തിരിച്ചു പോയിക്കൂടെ എന്നൊക്കെ പറയണ്. പക്ഷെ അതാണ് പരീക്ഷണ ഘട്ടങ്ങൾ എന്ന് പറയും. അങ്ങനെ ഒരു പരീക്ഷണമല്ല, പല പരീക്ഷണ ഘട്ടത്തിലേക്ക് കിട്ടി ലാസ്റ്റ് ആ മന്ത്രം കിട്ടുന്ന പരിപൂർണത്തിലേക്ക് എത്താണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതുണ്ടാവും. അപ്പൊ സ്വന്തമായിട്ട് സ്വാൽപ്പരണം, അതായത് നമ്മൾ പരിപൂർണമായിട്ട് സമർപ്പിച്ച കഴിഞ്ഞാൽ പിന്നെ ഭഗവാനായിരിക്കും എല്ലാതും ചെയ്തു തരുന്നത് നമുക്ക്. ഈ സ്വാർപ്പണത്തിനെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അത് ഇതിനൊരു ഉദാഹരണത പറയുന്നത് ആത്മനിവേദനത്തിന് ആരാ? ബലിമഹാരാജ്. സ്വത്ത ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികമൻ പലരും നിർവഹിച്ചിരിക്കുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ അർത്ഥങ്ങളെല്ലാം സ്വത്ത് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയായാലും ആത്മാവുണ്ടോ മനസ്സുണ്ടോ ശരീരം, സത്യത്തിൽ എല്ലാവർക്കാണ് ഇതെല്ലാതും ഒന്നായിട്ട് വരുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് പൂർണ്ണമായി സ്വാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടുള്ളത്, ശരീരവും മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിനെ സമർപ്പിക്കുന്നതെന്നാണ്. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തിവിനോദ ഠാക്കൂർ 1ാം തരം ഒരു ഗീതം തന്നെയുണ്ട്. അപ്പൊ നമ്മള് അർപ്പിക്കാന്നൊരു മനസ്സ്, നമ്മള്
മനസ്സെന്ന് പറഞ്ഞത് ശരീരം എന്ന് പറഞ്ഞ ആത്മാവും, ഇത് എല്ലാം കൂടെ ഒന്നിച്ചു വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇത് ഒന്നിച്ചാണ്. ശരീരം കൊണ്ടും നമ്മൾ ഭഗവാനെ സ്വയർപ്പണം ചെയ്യണം, അതേപോലെ തന്നെ മനസ്സുകൊണ്ടും ആത്മാവും കൊണ്ട്. ഈ മൂന്നും അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞ ഇത് മൂന്നാണ്. ശരീരം വേറെ, മനസ്സ് വേറെ, ആത്മാവ് വേറെ. ശരീരം പഞ്ചഭൂതം, ആത്മാവ് മനസ്സ്, സ്ഥൂല സൂക്ഷ്മ ശരീരം, ആത്മാവ് ഭഗവാന്റെ ചൈതന്യം. ഇങ്ങനെ അതിന്റെ ഡിവൈഡ്. അപ്പൊ ഈ മൂന്നും കൂടെ കൂട്ടിച്ചേർക്കണം. ഇത് മൂന്നും ശരിക്കും പറഞ്ഞപ്പോ സെഗ്രേറ്റ് ചെയ്തിരിക്കണം. മനസ്സ് ഒരു സ്ഥലത്ത്, ശരീരം ഒരു സ്ഥലത്ത്, ആത്മാവ് വേറെ ഒരു സ്ഥലത്ത്. ഇതിനെ മൂന്നും കൂടെ യോജിപ്പിക്കണം. ആദ്യം യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോഴാ അർപ്പണ അനോഭാവത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് യോജിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായ ആത്മനിവേദനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം എന്തെല്ലാം എന്റെ അധീനതയിലുണ്ട് അവയെല്ലാം ഭഗവാനെ അങ്ങേക്ക് സേവിക്കാൻ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാത്തിന്റെയും പരമാധികാരിയും ഉടമയും അവിടെ നിന്നാണ്. അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കാനാണെങ്കിൽ രക്ഷിക്കാം. എല്ലാം അധികാരങ്ങൾ അങ്ങേക്കാണ്. എന്റേതായിപ്പെടാൻ അവകാശപ്പെടാൻ എനിക്കൊന്നുമില്ല. ശരിയല്ലേ? നമുക്ക് നമ്മുടേതായിട്ട് പറയാൻ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാ? നമ്മളത് ചിന്തിച്ചു. എന്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എന്ന് പറഞ്ഞ എന്റെ കയ്യിൽ എന്താ ഉള്ളത്? എന്റെ ശരീരം എന്റെ അല്ല, അല്ലെ? അതാർക്കുള്ളതാണ്? അത് പഞ്ചഭൂതങ്ങൾക്കുള്ളതാണ്. നമ്മൾ പോകുമ്പോൾ തിരിച്ചു കൊടുക്കണം. അതും അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരം, അതും ഭൗതിക നിർമ്മിതമാണ്, അല്ലെ? ആത്മാവ് എന്ന് പറഞ്ഞ ഭഗവാന്റെയാണ്. അപ്പൊ പറഞ്ഞു, അതിന് പറഞ്ഞു എനിക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല. ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതും പിന്നെ ഉള്ളത് എന്തൊക്കെ ഉണ്ടെങ്കിലോ എനിക്ക് കിട്ടിയിട്ടുള്ളത് എല്ലാം ഭഗവത് കരുണയ്ക്കാണ്, ഭഗവത് കരുണയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് മുഴുവനും ഞാൻ ഭഗവത് സേവനത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു. ആ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. യമുനാചാര്യന്റെ പ്രാർത്ഥന, നമ്മൾ ആചാര്യ പരമ്പരയിലുള്ള പ്രസിദ്ധമായിട്ട് ഒരു ആചാര്യനാണ്, അല്ലെ? യമുനാചാര്യൻ. സമാനമായ ആശയം യമുനാചാര്യന്റെ പ്രാർത്ഥനയിലും കാണാം. ഭഗവാനെ, ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം ജീവിക്കുന്നു. ഏത് തരത്തിൽ ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളും ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങൾ ഉടമയായി ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്റെ ശരീരം എന്തായാലും കുഴപ്പമില്ല, ഇതിന്റെ ഉടമ ഞാൻ, ആത്മാവാണേലും ഉടമ. അപ്പൊ ഉടമ പറയുന്നിടത്ത് ശരീരം നിൽക്കുള്ളൂ, അല്ലെ? അങ്ങനെയാണല്ലോ എന്റെ കണക്ക്. ഉടമയല്ല ഉടമ എന്ന് പറയുന്നത്. ആ ഉടമ ആയ ഞാൻ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ എന്റെ ശരീരവും എന്റെ മനസ്സും എന്റെ ആത്മാവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാണ് എന്ന് പറയാണ്. സ്വാർപ്പണത്തിന്റെ ശരീരം എങ്ങനെ അർപ്പിക്കാം, സ്വാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാമെന്ന് ഹരി ഭക്തി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഭക്തൻ ഇങ്ങനെ പറയുന്നു, ഭഗവാനെ, വിലക്കപ്പെട്ട അതിന്റെ പരിപാലനത്തെയോ ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുമെന്ന് ആ സ്ഥിതിക്ക് ഇനി ഒരിക്കലും അതിന്റെ പരിപാലിക്കാനോ പോഷകങ്ങളെ കുറിച്ചോ വേവലാതിപ്പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമായ കുടുംബ സംബന്ധമായ പാലന ജീവിതത്തെ ചൊല്ലി വിഷമിക്കേണ്ട എന്നർത്ഥം. അതാണ് ശരീരം. ഇതൊക്കെ പറഞ്ഞ അൾട്ടിമേറ്റ് അവസ്ഥയാണ്. നമുക്കൊന്നും പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ തന്നെ പറ്റില്ല. എന്താണ്? വിലക്കപ്പെട്ട മൃഗത്തിനെ പോലെയാണ്, അല്ലെ? വിൽക്കപ്പെട്ടാണ്. അപ്പൊ എന്താണ്? ഒരു മൃഗത്തിന് വിട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെ? ഒരു മൃഗത്തിന് കിട്ടിക്കഴിഞ്ഞു എന്ന് പോലെയാണ് നമ്മൾ. കാരണം ഭഗവാന് കൊടുത്തു കഴിഞ്ഞല്ല, ഇനി ഭഗവാന്റെ ഇഷ്ടം എന്ത് വേണം. പിന്നെ ഞാൻ ഈ ശരീരത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ആ അവസ്ഥ, അതാണ് ശരീരം എന്ന് പറഞ്ഞത്. ശരീരം എങ്ങനെ ഭഗവാന് സമർപ്പിക്കാം എന്നാണ് ഈ ഒരു ഉദാഹരണത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ശരീരം, അതാണ് നമ്മൾ ആചാര്യന്മാര് 2 മണിക്കൂറാ ചിലപ്പോൾ ഉറങ്ങിയില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവര് ആ സമയത്തും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഉറങ്ങാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതടക്കം സ്റ്റോപ്പ്, ഭക്ഷണം സ്റ്റോപ്പ്, ഇതൊന്നും അവർക്ക് സബ്ജക്റ്റ് അല്ല. അപ്പൊ അങ്ങനെയാണ് ശരീരം. അതിന് ഗുരുക്കന്മാർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ്. ആചാര്യന്മാര് സ്വന്തം ഗുരുക്കന്മാര് പറഞ്ഞു കേൾക്കാനാണ് പറയുന്നത്. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഒരേ ഒരു താല്പര്യം ഭഗവത് സേവനമാണ് എന്ന് എപ്പോഴും ഓർമ്മിക്കണം. കാരണം അങ്ങനത്തെ ഉള്ള വ്യക്തി ഭഗവത് സേവനം മാത്രമായിരിക്കും ആ വ്യക്തിയുടെ ചിന്ത, വേറെ ഒന്നും ഉണ്ടാവില്ല. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തിയുദ്ധ സേവനം, ആത്മനിവേദനത്തിലൂടെ ഭക്തിയുദ്ധ സേവനം ഒരേപോലെ പ്രയാസമുള്ള 2 മാർഗങ്ങളാണ്. അപ്പൊ എന്താണ്? സുഹൃത്ത് ഭാവത്തിലാണെങ്കിലും ആത്മനിവേദന ഭാവത്തിലാണെങ്കിലും ഒക്കെ പ്രയാസമുള്ള മാർഗങ്ങളാണ്. അതായത് ഭക്തി എന്ന് പറഞ്ഞ പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. ഭക്തിയുടെ ഉന്നത ശ്രേണി നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. അശ്വാത്മത ഭക്തിയും ആത്മനിവേദനം ഭക്തി കൂടിക്കലർക്കാണത് അത്യപൂർവമാണെന്നും സാരം. ഭഗവാന്റെ ഇച്ഛയ്ക്ക് പൂർണ്ണമായി സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞില്ല, 2 മെയിൻ ആയിട്ട് പറഞ്ഞത്. ഒന്നെന്ന് പറഞ്ഞ സുഹൃത്ത് ഭാവം, ഒന്ന് ആത്മനിവേദനം പറഞ്ഞു. ഈ 2 വളരെ ബുദ്ധിമുട്ടുള്ളതാണ്.
രണ്ട് മാർഗങ്ങളും വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ അതിൽ തന്നെ പറഞ്ഞ ഹർഷോത്മതമായ ഭക്തിയും ആത്മനിവേദനവും, ഹർഷോത്മതം നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്നത്, ഇതൊക്കെ അപൂർവത്തിൽ അപൂർവം ഉണ്ടാവുള്ളൂ. കാരണം അത്ര റയർ ആണ് ഭഗവാനിൽ എല്ലാതും സമർപ്പിച്ച് ആ അവസ്ഥയിലേക്കൊക്കെ എത്താനാണ്. പക്ഷെ ഇതൊരു സത്യമാണ്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കാൻ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു, അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. അതാണ് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ദുശീലങ്ങൾ ഉണ്ടാവാം, ആ ദുശീലം തന്നെ ആദ്യം കട്ട് ചെയ്യണം. ചില നല്ല കാര്യങ്ങൾ ഉണ്ടാവും, അത് നേരെ ഭഗവാനായിട്ട് കണക്ട്, അത് കട്ട് ചെയ്യും. അതായത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അങ്ങനത്തെ കാര്യങ്ങൾ, അത് നമ്മൾ ചെയ്യണം. അതായത് നമ്മളെ ശരിക്കും മെരുക്കുക എന്ന് പറയില്ല, ശരിക്കും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഭക്തിയിലേക്ക് കടക്കുമ്പോ ഓരോ ദിവസങ്ങളും ഓരോ ലെവല് കടക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ ഫൈൻ പ്രൊഡക്റ്റ് ആയിട്ട് എടുക്കണ പോലെയാണ്. നമ്മളെ പറയില്ലേ, നമ്മളെ ഇങ്ങനെ മിനിക്ക് എടുക്കണം. അങ്ങനെയാണ് അതിന് പറഞ്ഞത്. അപ്പൊ പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കാം. ഒരാളെപ്പെട്ട പ്രിയപ്പെട്ട വസ്തു എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ എന്താണ് ശരിക്കും സ്വന്തം ആത്മാവ് അല്ലെങ്കിൽ സ്വന്തം ശരീരം അല്ലെ സ്വന്തം മനസ്സ് ഇത് മുഴുവൻ സമർപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. പ്രിയപ്പെട്ട പ്രഭുജി ക്ലാസ് ഉണ്ട് 8 മണിക്ക്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ ഇന്ന് എത്ര വരെ ഇന്ന് ഓർമ്മിക്കാം. 16ാമത്തെ സ്ലൈഡ് കേട്ടോ. ഓക്കെ, 11ാമത്തെ അധ്യായം 16ാമത്തെ സ്ലൈഡ്. ഓക്കെ, താങ്ക് യു ഹരേ കൃഷ്ണ. ശരി, ഞങ്ങൾക്ക് നിർത്താം. ഇല്ലെങ്കിൽ വേറെ ക്ലാസ് ഉണ്ട്. അതാണ് ഓക്കെ. വഞ്ചകൽപരൂപ കൃപസന്ധ്യ വെച്ച് 11ാം ഭാവനേപി വൈഷ്ണവേപി നമോന്ന് അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജിനെ അല്ല, അനിൽ പ്രഭു പ്രഭുവിനെയാണ് പ്രഭുജി പ്രണാമം. അനിൽ പ്രഭുവിനാണ് അല്ലേ? ഓക്കെ, പ്രഭുവിനാക്കണം അല്ലേ ഫസ്റ്റ്? ഓക്കെ, ഞാൻ ആക്കാം. ഓക്കെ, ശരി പ്രഭു. ഹരേ കൃഷ്ണ. ആക്കിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ലീവ് ചെയ്യാണ്. ഓക്കെ.